എന്താ താമസത്തെ? പിന്നെ എനിക്കാണോ എന്താ താമസത്തത്? അല്ല, പെണ്ണ് കാണാനൊക്കെ വരുന്നതല്ലേ. ഇപ്പൊ മോൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ലൈവ് ഒക്കെ പോയി. ആ ലൈവ് ഒക്കെ പോവോ? ആഹാ, ലൈവ് ഒക്കെ പോവാറുണ്ടോ? ആ പിന്നെ എത്ര വ്യൂസ് ഉണ്ടായിരുന്നു? 2200 എന്നാണ് അവൻ ഉദ്ദേശിച്ചത്. ദേഷ്യമോണ് ലൈവ് പോകുമ്പം മിനിമം 10K ഒക്കെ ഉണ്ടാവാറുണ്ട്. കുറച്ച് കുട്ടി പറഞ്ഞു ചിരിക്കലോട് ആരെ. നമ്മൾ ഈ സോഷ്യൽ മീഡിയ സംബന്ധമായ ഒരു വിവാഹ ബന്ധം ഇങ്ങനെ നടക്കുമ്പോഴേ ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ അല്ലെങ്കിൽ വേണ്ട, നീ തന്നെ ചോദിക്കും. ഇൻസ്റ്റാഗ്രാമിൽ പോകുന്ന എത്ര ഫോളോവേഴ്സ് ഉണ്ട്? 600K. 601K. ഇന്ന് ലൈവ് പോയപ്പോഴേ ഒന്നുകൂടെ കൂടിയിരുന്നു. ഞാനത് കണ്ടിരിക്കും. ഞങ്ങള് രേഷ്മ മോൾക്ക് വെരിഫൈഡ് അക്കൗണ്ട്സിനുള്ള ആലോചനകൾ മാത്രം നോക്കുന്നുള്ളൂ. പിന്നെ ബ്രോക്കർ പറഞ്ഞുകൊണ്ട് മാത്രം. നമ്മുടെ ഇൻസ്റ്റാ അക്കൗണ്ടും വെരിഫൈഡാ. മറ്റേ 699 രൂപയോട് താഴെതായിരിക്കും അല്ലേ? പറഞ്ഞില്ലേ കൂറ കുടുംബം. അല്ല, അതിനു മുമ്പേ ഞങ്ങളുടെ അക്കൗണ്ട് വെരിഫൈഡ് ആകാം. അല്ല, അയ്യോ, ഒന്നും തോന്നില്ലേ, അവളുടെ ഇൻസ്റ്റാഗ്രാം ഐഡിയുടെ നെയിമാണ് രാക്ഷസി. ഒറിജിനൽ നെയിം ഞാൻ വിളിക്കാം. മോളെ രേഷ്മേ, ഇറങ്ങി വാ. അതാണ്ടാകും പയ്യനും കുട്ടരൊക്കെ മോളെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഹലോ ഗൈസ്, അപ്പൊ എന്നെ നിങ്ങൾക്ക് എന്നൊക്കെ ഒരു സർപ്രൈസ് ഉണ്ട്. എന്താന്നല്ലേ കാണിച്ചു. യെസ്, അപ്പൊ എന്നെ പെണ്ണാടാൻ വന്നിരിക്കുന്ന ചെക്കന ഫാമിലിയാണ്. എന്നെ ഒന്ന് പോസ് ചെയ്യോ. ഫാൻസാർക്കൊന്ന് അപ്ഡേറ്റ് ചെയ്യാനേ. അച്ഛ, ഒന്നെണീറ്റേ, ഒന്നെണീറ്റേ. എനിക്കൊന്ന് പെണ്ണിനോട് സംസാരിക്കാം. എന്റെ എനിക്കൊരു ഒരു മോളേ ഉള്ളു കേട്ടോ. പാവ, അത് ഞാൻ നല്ല ഫ്രീഡം ഒക്കെ കൊടുത്ത് വളർത്തുന്ന എന്റെ മോളെ. എപ്പോഴും സോഷ്യൽ മീഡിയ. നീ സംസാരിച്ചോടില്ല. അതെ, കുട്ടികൾക്കൊത്ത് സംസാരിക്കണായിരുന്നു. അല്ല, അത് ഞാനിപ്പോ പറയാൻ നിൽക്കുവായിരുന്നു. അതെ, ഈ ഗേൾസിനൊക്കെ അത്യാവശ്യം ഫ്രീഡം കൊടുക്കുന്ന ഒരു ഫാമിലിയാണ് കേട്ടോ നമ്മളുടെ. പിന്നെ ഈ ഡ്യൂറ്റ് കൊളാബറേഷനൊക്കെ ഒന്ന് നിർത്തി, അത് എൻ്റെ കൂടെ മാത്രം ചെയ്താൽ മതി. ചേട്ടൻ വേറെ വല്ല പണിയുണ്ടോ? ഫിലിം ഡിസ്ട്രിബ്യൂട്ടറാണ്. അതായത് നമ്മൾ ടെലിഗ്രാമിൽ സിനിമയൊക്കെ ഇങ്ങനെ അയച്ചു കൊടുക്കും. അതിൻ്റെ രണ്ട് ഗ്രൂപ്പിൻ്റെ അഡ്മിനാണ് ഞാൻ. ഇത് പേടിക്കണ്ട, നെറ്റ്ഫ്ലിക്സ്, ഹോട്ട്സ്റ്റാർ, ആമസോൺ, ഇതൊക്കെ എല്ലാം നമുക്ക് ടെലിഗ്രാമിൽ കൂടെ ഒക്കെ തന്നെ കാണാൻ പറ്റും. ഫേക്ക് അക്കൗണ്ട്സ് ആയിട്ടൊന്നും ബന്ധമില്ലല്ലോ അല്ലേ? ഫേക്ക് അക്കൗണ്ട്സോ? എന്ത്, അങ്ങനെ അങ്ങനെ ബന്ധമൊന്നും ഇല്ല എനിക്ക്. അതെ, ഇത് കണ്ടോ, എനിക്ക് കിട്ടിയ സിൽവർ ബട്ടൺ 1 lakh ആയപ്പോ. ചേട്ടാ, ഇതെന്റെ റൂമിൽ ഗോൾഡൻ ബട്ടൺ 5-6 ഉണ്ട്. അല്ല, എന്റെ വീട്ടിലും ഉണ്ട്. ഞാനപ്പോ അവിടെ ഓൺലൈനിൽ വെച്ച് നല്ല തോരണം ഇങ്ങനെ നോക്കി എടുത്തിട്ട് വന്നതാ. കൊറേ മെസ്സേജസ് ഒക്കെ വന്നിട്ടുണ്ടോ? അതെന്റെ ആംഗ്ലമാരാ. അപ്പൊ ഒറ്റമോളാന്ന് പറഞ്ഞിട്ട്? അതല്ല, ഓൺലൈൻ ആംഗ്ലമാ. ഓൺലൈൻ ആംഗ്ലമ. അതെ, എന്നെ ഇഷ്ടമില്ലേ? എനിക്ക് ഇഷ്ടമൊക്കെ. എന്നാൽ നമുക്കൊന്ന് ഇൻസ്റ്റയിൽ ചോദിച്ചു നോക്കിയാലോ എന്റെ ഫാൻസാരോട്. എങ്ങനെ? നമുക്കൊന്ന് പോൾ ഇട്ട് നോക്കിയാലോ ചേട്ടന്റെ ഫോട്ടോയും ഞാനും കൂടി. പിള്ളാര് സംസാരിച്ചു കഴിയുമ്പോ കുറച്ച് സമയെടുക്കും. പൊങ്ങച്ചൻ പറയാന്ന് വിചാരിക്കരുന്നേ. ഏയ്, ഇന്ത്യയിൽ ആദ്യത്തെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടാക്കി ഞങ്ങള് തറവാട്ടിലാ. ഇന്ത്യയിലായിട്ടുള്ള പാരമ്പര്യം, തറവാടിത്തോ ഞങ്ങക്കുണ്ട്. ആ, നമ്മുടെ മറ്റേ സുക്കർ ബർഗർ ഇല്ലയോ? അതെന്ത് ബർഗറാട്ടോ? അങ്ങനത്തെ ഒരു മഹിമയുണ്ട് കുടുംബമാക്കി. അതെ, ഞങ്ങളും പൊങ്ങച്ചൻ പറയാണെന്ന് വിചാരിക്കരുത്. ഞാൻ വിചാരിക്കും. ഓർക്കൂട്ടില് ആദ്യമായിട്ട് അക്കൗണ്ട് തുടങ്ങിയത് ഞങ്ങളുടെ ഫാമിലി. എന്റെ മുത്തശ്ശൻ. സ്റ്റോറി അങ്ങനെ അറിയാവോ, ഈ കാഴ്ച മോശമായി പോയി. നിന്റെ കല്യാണത്തിന് ഞാൻ വരും. എന്തിനാ? വേണോന്നില്ല, വരും. ഗൂഗിൾ പേ ചെയ്തേക്കാം. ശരിയാവില്ല, ഫുഡ് കഴിക്കണം എനിക്ക്. ഒരു 200 കൂടി ഇട്ടേക്കാം, പായസം കൂടി കൂടി.
എന്നാ പിന്നെ 500 രൂപയാണെങ്കിലേ ആ പടം കൂടെ കാണണം. നീ ഇവിടെ പട്ടി, നീ ഇവിടെ പട്ടി. അല്ല നീ വാ ചേട്ടാ.